ഹായ്, വെൽക്കം ടു പഠിക്കാം രസിക്കാം യൂട്യൂബ് ചാനൽ. 5ാം ക്ലാസ്സിലെ ഇംഗ്ലീഷിൻ്റെ 2ാമത്തെ യൂണിറ്റാണ് ലെറ്റർ ടു ഗോഡ് എന്ന് പറയുന്നത്. അതൊരു അത്യാവശ്യം വലിയൊരു ചാപ്റ്ററാണ്. അപ്പോൾ അതിലൊരു ഫസ്റ്റ് പാർട്ടാണ് ദി പ്ലഷർ ഓഫ് റെയിൻ. അപ്പോൾ ആ ഭാഗമാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് പറയുന്നത് നോക്കിയേ, ഡു യു ടോക്ക് ടു ദി റെയിൻ, ഫ്ലവേഴ്സ്, ബേർഡ്സ് ആൻഡ് ക്ലൗഡ്സ്? നിങ്ങൾ മഴയോടും അതുപോലെ പൂക്കളോടും പക്ഷികളോടും മേഘത്തിനോടൊക്കെ സംസാരിക്കാറുണ്ടോ? ഹിയർ ഈസ് ദി സ്റ്റോറി ഓഫ് എ മാൻ ഹു ടോക്ക്ഡ് ടു ദി റെയിൻ. ഇവിടെ പറയുന്നത് മഴയോടൊക്കെ സംസാരിക്കുന്ന ഒരാളുടെ കഥയാണെന്ന്. നമുക്കൊന്ന് നോക്കാം. ദി ഹൗസ്, ദി ഓൺലി വൺ ഇൻ ദി ഹോൾ വാലി, സാറ്റ് ഓൺ ദി ക്രസ്റ്റ് ഓഫ് എ ലോ ഹിൽ. അതായത് ആ താഴ്വരയിലുള്ള ഒരേയൊരു വീട് ആ കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. ക്രസ്റ്റ് എന്ന് പറഞ്ഞാൽ കുന്നിൻ മുകൾ. ഫ്രം ദിസ് ഹൈറ്റ് വൺ കുഡ് സീ ദി റിവർ ആൻഡ് ഫീൽഡ് ഓഫ് റൈപ്പ് corn dotted with flowers that always promised a good harvest. ഈ ഉയരത്തിൽ നിന്നും, ഈ കുന്നിൻ മുകളിൽ നിന്നും ഒരാൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നദിയും അതുപോലെ തന്നെ നല്ല വിളവ് ഉറപ്പ് തരുന്ന ചോളപ്പൂക്കളും അതിൻ്റെ ചോളപ്പാടവും ഒക്കെ കാണാൻ കഴിയുമായിരുന്നു. ദി ഓൺലി തിങ് ദി എർത്ത് നീഡഡ് വാസ് എ ഡൗൺപോർ ഓർ അറ്റ്ലീസ്റ്റ് എ ഷവർ. ഭൂമിക്ക് അപ്പോൾ വേണ്ടിയിരുന്നത് ഒന്നില്ലെങ്കിൽ കനത്ത മഴ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ ചാറ്റൽ മഴയെങ്കിലും വേണ്ടിയിരുന്നു. ഡൗൺ പോർ എന്ന് ഉദ്ദേശിക്കുന്നത് കനത്ത മഴയാണ്. ഷവർ എന്ന് പറഞ്ഞാൽ ചെറിയ മഴ. ത്രൂ ഔട്ട് ദി മോർണിംഗ് ലെഞ്ചോ ഹാഡ് ഡൺ നത്തിങ് എൽസ് ബട്ട് ലുക്ക് അറ്റ് ദി സ്കൈ ടുവേഴ്സ് ദി നോർത്ത് ഈസ്റ്റ്. അതായത് രാവിലെ മുതൽ തന്നെ ലെഞ്ചോയാണ് നമ്മളുടെ കഥയിലെ മെയിനായിട്ടുള്ള ആളുണ്ട്. അപ്പോൾ ഈ ലെഞ്ചോയ്ക്ക് വേറെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പോൾ കിഴക്ക് മാനത്ത് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. നൗ വി ആർ റിയലി ഗോയിങ് ടു ഗെറ്റ് സം റെയിൻ വുമൺ, ഹി സെഡ്. ഇപ്പോൾ നമുക്ക് നല്ലൊരു മഴ ലഭിക്കാൻ പോവുകയാണ് സ്ത്രീയെ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. അതായത് ഭാര്യേനെയാണ് അങ്ങനെ പറഞ്ഞത്. ദി വുമൺ ഹു വാസ് പ്രിപ്പയറിങ് സപ്പർ റിപ്ലൈഡ്, യെസ് ഗോഡ് വില്ലിങ്. അപ്പോൾ അതായത് അത്താഴം, സപ്പർ എന്ന് പറഞ്ഞാൽ എന്താ, അത്താഴം ഉണ്ടാക്കുകയായിരുന്ന ഭാര്യ എന്ത് പറഞ്ഞു? അതെ, ദൈവം മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ കിട്ടുന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. ഡ്യൂറിങ് ദി മീൽ ബിഗ് ഡ്രോപ്സ് ഓഫ് റെയിൻ ബിഗാൻ ടു ഫോൾ. ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ മഴത്തുള്ളികൾ ഇങ്ങനെ പെയ്യാൻ തുടങ്ങി. ഹ്യൂജ് മൗണ്ടൈൻസ് ഓഫ് ക്ലൗഡ്സ് കുഡ് ബി സീൻ അപ്രോച്ചിങ്. വലിയ മേഘമലകളൊക്കെ അടുത്ത് വരുന്നത് കാണാമായിരുന്നു. ദി എയർ വാസ് ഫ്രഷ് ആൻഡ് സ്വീറ്റ്. അന്തരീക്ഷത്തിലെ വായുവൊക്കെ നല്ല ശുദ്ധമായിട്ടുള്ളൊരു നല്ല മധുരതരമായ, അതായത് നല്ലൊരു വായു ഫീൽ ചെയ്തു. ലെഞ്ചോ വെൻറ്റ് ഔട്ട് ടു ഹാവ് ദി പ്ലഷർ ഓഫ് ഫീലിംഗ് ദി റെയിൻ ഓൺ ഹിസ് ബോഡി. ലെഞ്ച് എന്ത് ചെയ്തു? ഇതിൻ്റെ ഒരു എന്താ പറയുക, നമുക്ക് മഴ പെയ്യുമ്പോൾ അത് ആളുടെ ശരീരത്തിൽ ഇങ്ങനെ അറിയാനായിട്ട് നനയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. ദീസ് ആറൻറ്റ് റെയിൻ ഡ്രോപ്സ് ഫാളിങ് ഫ്രം ദി സ്കൈ, ദേ ആർ ലൈക്ക് ന്യൂ കോയിൻസ്. ഇത് മഴത്തുള്ളികളല്ല, നമുക്ക് പുതിയ നാണയങ്ങൾ പോലെയാണ്. ദി ബിഗ് ഡ്രോപ്സ് ആർ ടെൻസ്, അതായത് വലിയ തുള്ളികൾ 10ൻ്റെ കോയിനും, ആൻഡ് ദി ലിറ്റിൽ വൺസ് ആർ ഫൈവ്സ്, ചെറിയ തുള്ളികൾ 5ൻ്റെ കോയിനും ആണെന്നാണ് ലെഞ്ചോ പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റത്തെ പാർട്ട് കേട്ടോ. അടുത്ത പാർട്ട് ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ ഇടാം. ഓക്കെ, താങ്ക് യു.